ഈ കാണുന്നത് ഒരു കുളമാണ് കാട് പിടിച്ച് കിടക്കുന്നത്. ഇവിടെ നിന്നുമാണ് എൻ്റെ നീന്തൽ പരിശീലനം തുടക്കം കുറിച്ചത്. ഇതാണ് ഞങ്ങളുടെ യാസി നഗറിലെ കുളം, മണ്ണൂർ പഞ്ചായത്തിലെ കുളം. ഇതിനെ ഞങ്ങളെല്ലാവരും വൃത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് കുട്ടികളുണ്ടാവും. ഇതിപ്പോൾ കുളവും കൃഷിസ്ഥലവും ഒരുപോലല്ലേ. ഇനി ഇത് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നാട്ടിലെ ഒരു കുളം നശിച്ചു തുടങ്ങിയിട്ട് മാസങ്ങളായി. അതുകൊണ്ട് തന്നെ ആ കുളം നന്നാക്കിയെടുത്താൽ ഒരുപാട് പേർക്ക് ഉപകാരം എന്നതുകൊണ്ട് തന്നെയാണ് ഹസീനയുടെ നേതൃത്വത്തിൽ പത്തിരിപ്പാടിയിലെ യാസിൻ നഗർ തെഞ്ചേരി കുളം നന്നാക്കിയത്. ചണ്ടി നിറഞ്ഞു കിടന്നിരുന്ന കുളം ഹസീനയും 15 കുട്ടികളും ചേർന്ന് നന്നാക്കുകയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ കുളം നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല. എന്തായാലും കുളം നന്നാക്കിയതോടെ നിരവധി കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനും ഉപകാരമായി. ഇവരെ ആദരിക്കാനും അഭിനന്ദിക്കാനും പഞ്ചായത്ത് പ്രസിഡന്റ് OV സ്വാമിനാഥൻ തന്നെ നേരിട്ടെത്തി. ചടങ്ങിൽ വാർഡ് മെമ്പർ നസീമ സ്വാഗതം പറഞ്ഞു. AVM ബഷീർ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് OV സ്വാമിനാഥൻ അഭിനന്ദിക്കൽ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. പാടികളെയും ഭാഗം വൃത്തിയാക്കി നമുക്കെല്ലാം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആശിക്കുന്ന കുളമാക്കി മാറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തു. അതിലൂടെ കുട്ടികൾക്ക് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നമുക്കറിയാം, പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നമ്മൾ കാണാം, ഇരുന്നു പോകുന്ന കുട്ടികൾ വെള്ളത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. കാരണം നീന്തൽ അറിയുന്നില്ല. ഇന്ന് എന്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയും ചെറുപ്പകാലം പോലെയല്ല. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ധാരാളം കുളത്തെയും ജലാശയങ്ങളെയും പുഴയെയും ഒക്കെ ആശ്രയിച്ചിരുന്ന ഇന്ന് കുട്ടികൾ അത്തരം നീന്തൽ അറിയുന്നില്ല, നീന്തൽ പഠിക്കുന്നില്ല. അപ്പോൾ വെള്ളത്തിൽ പെട്ട് മരിക്കുന്നത് നമ്മൾ ചെറിയ കുട്ടികളടക്കം വെള്ളത്തിൽ പെട്ട് മരിക്കുകയും അങ്ങനത്തെ അപകടം നമ്മളൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഇവിടുത്തെ കുറെ കുട്ടികൾ ഇതിന്റെ ഭാഗമായി നീന്തൽ പഠിക്കാനും പഠിച്ച കുട്ടികളുടെ നീന്തൽ മത്സരം തന്നെ നമ്മൾ നടക്കുകയാണ്. തുടർന്ന് ഹസീനയ്ക്കും കുട്ടികൾക്കും ഉപകാരങ്ങൾ കൈമാറി. തുടർന്ന് കുട്ടികളുടെ നീന്തൽ മത്സരവും നടന്നു. കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിച്ചു കൊടുത്ത ശേഷം കുട്ടികളുടെ ഒരു നീന്തൽ മത്സരവും അജോ കൈ കൊടുക്കണ